ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ നന്ദുമോനെ സ്കൂളിൽ വിട്ടിട്ട് വിളിക്കാൻ പോകുന്ന ഭാഗമാണ്. ഭയങ്കര മഴക്കാറും ഭയങ്കര ഇതൊക്കെയാണ്. അതുകൊണ്ട് നടന്ന് കുഴപ്പി പോവുക. ഇവിടുത്തെ റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ കണ്ടു. എന്തുവാണ് ഭയങ്കര കട്ടും കുണ്ടും കുഴി. ഇതിനകത്തൂടെ ഇങ്ങനെ താണ്ടി പൊക്കോണ്ടിരിക്കുക. നടന്ന് ഊപ്പാട് വന്നിരിക്കുക. ഈ കുണ്ടും കുഴിയും കണ്ടില്ലേ, എന്തോ ഒരു ചള്ളയാണെന്നറിയോ റോഡെ കൂടെ. ഞാൻ തന്നെയല്ല, എൻ്റെ കൂടെ എൻ്റെ മൂത്ത പുത്രനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുക. കണ്ടില്ലേ, എന്തോ ഒരു ശോചനീയാവസ്ഥയാണ് നോക്കിയ റോഡിൻ്റെ. ഞാൻ പറയണ്ട. അത് കാരണം വണ്ടിയൊന്നും എടുക്കാതെ ഞങ്ങൾ നടന്ന് പൊക്കോണ്ടിരിക്കുക. നടന്ന് കുഴപ്പി മടുത്തു. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്താലൊന്ന് ഇച്ചിരി കുടയൊക്കെ കയ്യിലേതായാലും കരുതിയിട്ടുണ്ട്, മഴ നനയാതെ വരാനായിട്ട്. എന്തായാലും നല്ല മഴക്കാറാണ്. കണ്ടില്ലേ റോഡിൻ്റെ അവസ്ഥ കണ്ടു. ഇതിലേ കൂടെ നടക്കാൻ പോലും പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം കണ്ട് കുറേ പൈപ്പും കൊണ്ടിറക്കിയിട്ടുണ്ട്. ഈ റോഡെല്ലാം കുത്തി പൊളിച്ച് പൈപ്പ് കൂടി ഇടുമ്പം ഉള്ളതുകൂടെ വൃത്തികേടായിട്ട് മാറും. ഇങ്ങോട്ട് കണ്ടില്ലേ, പൈപ്പെല്ലാം കൂടെ കൊണ്ട് കൂട്ടിയിട്ടേക്കുന്ന കണ്ടില്ലേ. ഇനി ഈ പൈപ്പ് കുഴി എടുക്കുന്നുണ്ട്, റോഡ് മൊത്തം കുണ്ടും കുഴിയുമായിട്ട്. പിന്നെ ഇതുവഴി വരാൻ പോലും പറ്റത്തില്ല, ചള്ളയുമായിട്ട്. കുറച്ചും കൂടെ നടപ്പുണ്ട്. നടന്ന് കുഴപ്പി, ഇനി വയ്യ. ഇനി കുറച്ച് നടപ്പും കൂടെ ഉണ്ട്. ഒരുത്തം തന്നെ നടന്ന് കുഴപ്പി ക്ഷീണിച്ച് കൂനിക്കൂടി പോവാ. നടന്ന് കുഴപ്പി പുള്ളിക്കാരൻ നടന്ന് കുഴപ്പി ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞ് നടക്കുമോ. പകുതി വരെയായി, ഇനിയും കുറച്ച് ദൂരം കൂടെ നടന്നാലേ സ്കൂളെത്തും. അയ്യോ, സ്കൂളിൽ നിന്ന് തിരിച്ചുകൂടെ നടക്കുന്ന കാര്യം ഓർത്തിട്ട് വയ്യ, മടുത്തു മനുഷ്യൻ നടന്ന്. പിന്നെ മഴ ഓർത്താ വണ്ടി എടുക്കാതെ പോയ. മഴ കണ്ടില്ലേ, ചള്ള അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത്. ഈ ചള്ളക്കകത്തോടൊക്കെ പോകുന്ന അവസ്ഥയൊന്നും പറയണ്ട. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലോട്ട് മാറി നിന്നാൽ ചള്ള മൊത്തം നമ്മുടെ ദേഹത്തായിരിക്കും. അതിനുള്ള വീതിയില്ല, കൊച്ചു റോഡാണ്. കണ്ടില്ലേ, വീതി തീരെ കുറവാണ്. ആ കൊച്ചു ഇതിലൂടെ നടന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ പന്തികേട് വരും. ഇനി അങ്ങോട്ട് റോഡൊക്കെ വേണ്ടിയല്ല, നല്ല ഭേദമാണ്, നല്ല റോഡാണ്. പക്ഷേ ഇച്ചിരി മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോൾ വേസ്റ്റ് എല്ലാം കൂടെ കുന്നുകൂട്ടി അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് ഇതുവഴി പോകുമ്പോൾ. കണ്ടില്ല, റോഡും എല്ലാം പൊളിച്ചിട്ടേക്കുന്നത്. ഭയങ്കര വേസ്റ്റ്. അങ്ങനെ സൈഡിൽ വീട് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തോട്ടും ഫുള്ള് വേസ്റ്റ് തട്ടിയിരിക്കുമോ. ആ വേസ്റ്റിനെ സ്മെല്ല് കൊണ്ട് റോഡെ കൂടെ നടക്കാനേ പറ്റത്തില്ല. കുട്ടികളുടെ പാമ്പേഴ്സും അതും ഇതെല്ലാം കൂടെ കൊണ്ട് രണ്ട് സൈഡിലും തള്ളിയിരിക്കുക. റബ്ബർ തോട്ടം ആയതുകൊണ്ട് ആരും കാണത്തില്ലെന്നറിയാം. അതുകൊണ്ട് രണ്ട് സൈഡിലും വേസ്റ്റ് ശരിക്ക് തട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ല് കാരണം നടക്കാൻ പറ്റത്തില്ല. അങ്ങനൊരു ഗുണമുണ്ട്. മൂക്കും പൊത്തിപ്പിടിച്ച് ഏതായാലും ഇതുവഴി ഇനി ഇച്ചിരി കൂടെ നടന്നു കഴിഞ്ഞാൽ സ്കൂളിലെത്താം. സ്വല്പം കൂടെ ഉള്ളു ഇനി സ്കൂളെത്താനായിട്ട്, കുഞ്ഞിനെ വിളിക്കാനായിട്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലോട്ട് നോക്കിയാൽ വനമേഖല പോലെ രണ്ട് സൈഡ് കണ്ടില്ലേ. സ്കൂളെത്തി. ഞങ്ങൾ പുത്രനെ വിളിച്ചുകൊണ്ട് വരുമോ, കണ്ടില്ലയോ, ക്ഷീണിച്ച് പോവാ നടന്ന്. ആ പോക്കൊക്കെ കണ്ടില്ലേ.